കൂട്ടുകാരെ, എല്ലാവർക്കും ദീച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് മെത്തേഡ് ഓപ്റ്റ് ചെയ്യണം എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടുള്ള മൂന്ന് വഴികളെന്ന് പറയുന്നത്, ഒന്ന് ബ്ലഡ് ടെസ്റ്റ്, ഒന്ന് യൂറിൻ ടെസ്റ്റ്, ഒന്ന് സ്കാനിങ്. ഇത് മൂന്ന് വഴി കൂടി ആയിരിക്കും നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ളത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക എന്ന് തന്നെയായിരിക്കും. കാരണം നമ്മുടെ യൂറിനിലെ HCG കണ്ടൻറ്റ് എത്തണമെങ്കിൽ അതിൻ്റെ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ലിമിറ്റ് വന്നു കഴിഞ്ഞാൽ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിലെ പ്രഗ്നൻസി ഡിറ്റക്ട് ചെയ്യുകയുള്ളൂ, പ്രഗ്നൻസി ഹോർമോണായിട്ടുള്ള HCG ഡിറ്റക്ട് ചെയ്യുകയുള്ളൂ. നേരെ മറിച്ച് നമ്മളുടെ ബ്ലഡിലുള്ള ഒരു കൗണ്ടാണെങ്കിൽ HCG വാല്യൂ എത്രയുണ്ട് നമ്മുടെ ബ്ലഡിലെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. beta HCG ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ എത്രത്തോളമുണ്ട് HCG ഹോർമോൺ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. 0.001 മുതൽ ആ ഒരു വാല്യൂസ് നമുക്ക് കാണിച്ചു തുടങ്ങും. ഇപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്, നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഇംപ്ലാന്റേഷൻ ടൈമിലോ അല്ലെങ്കിൽ ഒരു ഓവുലേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടി തന്നെയും നിങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂവിനെ ഒന്ന് എഫക്റ്റീവായിട്ടോ അല്ലെങ്കിൽ ഒന്ന് റിലവൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്, കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് എന്ന് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. കാരണം നിങ്ങളുടെ ശരീരത്തിലെ HCG ഹോർമോൺ നിങ്ങളുടെ ബ്ലഡിൽ എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുന്നത് ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. ഇപ്പോൾ യൂറിൻ നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴേക്കും ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂറിൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്തിട്ട് നമ്മളെടുക്കുമ്പോൾ റിസൾട്ട് നെഗറ്റീവായിട്ട് കിട്ടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന എററുകൾ കൊണ്ട് റിസൾട്ട് നമുക്ക് നെഗറ്റീവായിട്ട് കിട്ടാം. പക്ഷേ ബ്ലഡ് ടെസ്റ്റിലെന്ന് പറയുന്നത് HCG ഹോർമോണിൻ്റെ വാല്യൂ എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു 5 യൂണിറ്റിനൊക്കെ മുകളിലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ട് പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ 5 എത്താനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ പ്രഗ്നൻസി ഹെൽത്തി ആണോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്ന് തന്നെയാണ്. നമ്മൾ ഒരുപാട് ആൻസൈറ്റിയോടുകൂടി നിന്നിട്ട് നേരത്തെ തന്നെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർ യൂറിൻ ടെസ്റ്റ് ചെയ്യാതെ അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടിൽ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളമുണ്ട് HCG വാല്യൂ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ വാല്യൂ കൂടുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പ്രഗ്നൻസി ഹെൽത്തി ആണോ അല്ലയോ എന്ന് ഡോക്ടേഴ്സ് വരെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു അപ് ടു ദ റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആ ഒരു യൂറിനിലെ ആ ബ്ലഡ് HCG ഹോർമോണിൻ്റെ അളവ് എത്രത്തോളമുണ്ട് എന്നറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്കാനിങ്ങിലും കുഞ്ഞിനെ കാണണമെങ്കിൽ ഒരു 8 ആവണം. കുഞ്ഞവിടെ ഉണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫീറ്റൽ ബോൾ ഉണ്ടോ ജെസ്റ്റേഷണൽ സാക്ക് ഉണ്ടോ അതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ലിമിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആ സ്കാനിങ്ങിൽ വരെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്ന പോർഷനിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ട് ഈഗർലി വെയിറ്റിംഗ് ആണെങ്കിൽ, ഓവുലേഷൻ കഴിഞ്ഞിട്ട് 2 ആയിട്ടുള്ളൂ, കൃത്യമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് അറിയണം, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ള കൃത്യമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബ്ലഡ് ടെസ്റ്റിലെ beta HCG ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ എത്രത്തോളമുണ്ട് HCG വാല്യൂ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ID ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.